प्रियम विद्यार्थे अवे स्वागत पर सुरेश कुमार सर स्टाफ सेक्रेटरी सुरेश कुमार अदर आदरणीय अध्यक्ष कृष्ण कुमार सर सीनियर अध्यापक कूड़िया इव रुपेश पिपा आमुख में कह्य पर अब या विषय नाम ई मूद शनिया समुचय ऐसोत्सवेपुस्तक प्रकाश चरित्र पुस्तक प्रकाशन अदूा कुटम चरित्र पुस्तक प्रकाशन कूड़ा आ सूस्तक चरत्रीन कल ई आधुनिक कल आरिटा चरित तैयार ईपत्ज कल आधुनिक काल चरत्री नमुक चेरत ई चरत्र चेरत कुटश्री चरित जनकी आसूत्र चरित्र विद्याभ्यास स्थापना चरित्र सांस्कारी स्थापना चरित्र अगर व्यतस्त मेखल आधुनिक एलप अद हयर सेकंडरी तुटे कुछ अब पर स्कूल चरित तैयार एलिष्ट कड़ी अंपद वयस अद्हेपी रु कुछ चोरी कई हाईस्कूल रसकर संभव आ संभव कहें मोबाइल रिकॉर्ड रिकॉर्ड रेखपी करा शेखरी तैयार पुस्तक ऋपट पिशोध मलया सर्वकलशाल हिस्ट्री डिपार्टमेंट अध्यापक पिशोच प्रादेशिक चरित पढ़ समि उयर विभाग नाते वी प्रसदी के हिस्ट्री चरित्र समि डायरेक्टर सर पिशोचा प्रसदी अत्र आधिकारिक ई चरित्र निर्माण रीतिशास्त्र नामिपी संसा अब आवेदक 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 पूर्व चरित्रे प्रायमें कूड़ा वापी चरित्र रीति अब कूड़ा स्कारी चरित्र पर स्कारी पर ई अभय मत स्थि स्कारी चुप विभाग आदमेंोध कल अंतर वापि चरित रेखपी मनसा रीति ई रीतिनुस ओर चरित शेखरी ना वेट इतना आवेश प्रधानपेट राज्य तिरूर वेट ग्राम पंचायत चरित राज्य वंश प्रदेश अदर चुप विभाग आदिम विभाग आदिम विभाग कर्णाटक पायक अमुक आलत्यूर्
ग्राम अभी सुखपुर ग्राम पदूर् ग्राम ई मूं ग्राम कर्णाटक मत प्रदेश ब्राह्मण नंबूरी वायकूटे नागन्मर चेरत नागन्मर अब सत्य नायन्मर कम नागन तमिलुपयोग पद अगर नागन नागन्मर अगर नागन्मर अत्यस्तर पल प्रदेश प्रदेश राजा
संबंधी विशद अद ई वाड़ी पड़ी आस्थान वयल प्रिंसिपाल तंग अद विशद आशंस क्यों ऐसी श्रद्धि चरित्रिस्तक बाकी वाई चरित्र कडवांस पुस्तक प्रसिद्धी प्रादेशिक चरित्र पढ़ समित तीरमें चरित्र व्यक्ति एल कूटी चेरण चरित्र अगर अतर चरित्र ओर प्रदेश प्रदेश चरित्र नाम भूमि कुमें ना स्थित नाम कई पूर्वीर समूह विजयी भावी समूह मोटे विकसन पाद ऐसा अन्वेषिकार पढ़ान ना जीवन मेरी चरित्रेवल अव अलिय विज्ञान शाखक अवाना नामशास्त्र सिद्धांत प्रकार चरित्रे नाधूक अरावस्तु चरित्रेप आवश्यक सामग्री चरित्री दत्में चरित्र अब ई सोशियोजी विभाग पढ़ी कुछ संबंध चरित्रेपाणर अरुम ना चरित्र निर्मी विशद या चरित्र भाग नूच पुस्तक चल क्यों अगर सत्य मुख नोको तापर्य आापर्यो अब चोदा विप्लवपरूर्वीर इवड़ी आदिम विभाग प्रवेश आद्य विभाग नंबूरीमर नंबूरी वो इवड़ आदिम विभाग कुटुंब संविधान मत कृषिये विवरम नंबूरी कुटुंब जीवन धारण सामूह्य चिंत विभाग अदूहते विश्वास शास्त्र प्रकार षोड़ संस्कार श्रीकोविल अंबल श्रीकोविल प्रवेश भूमि विवाह कहकर नियम प्रकार हरिजन चेरम आत्र अगले
നമ്പൂതിരി വിട്ടു നിൽക്കണം എന്ന് അവർ നിയമമുണ്ടാക്കി. അതേപോലെ തന്നെ ആ ചെറുമൻ അങ്ങനെ ഇത്ര അധികം ദൂരം ഉണ്ടാക്കാൻ കാരണം എന്താ, അവർ വന്ന കാലഘട്ടത്തിൽ ഇവിടെ ചെറുമക്കളുള്ളത്, ആ ചെറുമക്കളോട് അവർ സമരം രൂപത്തിലാണ് അവരെ അടിയോടിക്കല്ലേ. അപ്പൊ അവര് എതിരാളികളായി ശത്രുക്കളായി മാറിയപ്പോ അവരെ വളരെ ദൂരെ നിർത്താനുള്ള സാമൂഹിക നിയമം ഉണ്ടാക്കി. അതിന്റെ പിന്നിലെ വരുന്ന നായന്മാര് നമ്പൂതിരിമാര് മറ്റ് വിഭാഗങ്ങളുണ്ട്, കുലധർമ്മ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആശാരിമാര് മൂശാരികള് മറ്റ് കൊല്ലന്മാര് ഇങ്ങനെയുള്ള വിഭാഗങ്ങളായി തൊഴിൽ വിഭാഗങ്ങളൊക്കെ അവർക്കൊക്കെ ഓരോ അളവ് ദൂരം നിശ്ചയിച്ചു. അവരെ വീട്ടിൽ ജോലിക്ക് വേണ്ടി മാത്രമായി നായർ വിഭാഗത്തിനുണ്ടാക്കി, അവർക്ക് ഇത്രയെന്നുള്ളത് ദൂരം വെച്ചു. അങ്ങനെ കൃത്യമായി ഐക്യത്തിന്റെ ചിട്ടകൾ ഉണ്ടാക്കി സമൂഹത്തെ അവർ സൃഷ്ടിച്ചു. ഒരു സമൂഹത്തെ ആ സമൂഹം നൂറ്റാണ്ടുകൾ ആയി ഞാൻ പറഞ്ഞത് 7500 മുതൽ കിട്ടപ്പെട്ട നമുക്ക് ലഭിച്ചിട്ട ചരിത്രം ഉപയോഗിച്ചിട്ടാണ് ഈ പറയുന്നത്. എത്രയോ നൂറ്റാണ്ടുകൾ അവരങ്ങനെ ഭരിച്ചു. അങ്ങനെ ഭരിച്ചിട്ട് അവര് ചെയ്തതെന്താന്ന് ചോദിച്ചാൽ, അവര് ഒരു കാലഘട്ടത്തിൽ ഇത് വളർന്ന് സമൂഹം വളർന്നു വരുമ്പോൾ ഇവര് ഭൂമി പാട്ടത്തിൽ കൊടുക്കണം, കൃഷികളൊക്കെ. അപ്പൊ പാട്ടത്തിനെടുക്കുന്നവര് കൃത്യമായി അവർക്ക് പാട്ടം വളർത്തണം. പിന്നെ ടിപ്പു സുൽത്താൻ പിന്നെ ഹൈദരാലി വന്ന 25 കൊല്ലം അധികാരത്തിൽ വന്നപ്പോ പിന്നെ ഭൂമിക്ക് നികുതി കൊടുക്കണം, അല്ലെങ്കിൽ നെൽകൃഷിക്ക്. അതിനുശേഷം ബ്രിട്ടീഷുകാർ അതിന്റെ ഇരട്ടി നികുതിയാക്കിയിട്ട് ഭൂമിക്ക് നികുതിയാക്കി. അപ്പോഴൊക്കെ ഈ പാട്ടം വളർന്നിട്ടും ഈ നികുതി കൊടുത്തിട്ടും വളരെ തുച്ഛം കൃഷി കാർഷിക വരുമാനം ഉണ്ടായിട്ട് പോലും ആ രംഗത്ത് തന്നെ അവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിച്ചു. കാരണം എന്താ, അതേ ഒരു വരുമാന മാർഗമുള്ളൂ, അതുകൊണ്ട് അത് ചെയ്ത് ജീവിച്ചു. അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭൂമിക്ക്, ഈ ഭൂമിക്ക് ഉൽപാദന നടത്തുവാൻ ആവശ്യമായ പാശ്ചാത്തല സൗകര്യം ഒരുക്കി ഉണ്ടാക്കിയത് നമ്മളെ കാരണവന്മാരാണ്. കാരണവന്മാർ ഇതാക്കളാണ്, പിതൃക്കളാണ്. പക്ഷെ നമ്മളെന്താ ചെയ്തത്, ആ ഭൂമിയെ തന്നെ കാർഷിക ഉൽപാദന ഉൽപാദനത്തിന് കഴിയാത്ത രീതി മാത്രമല്ല പരിസ്ഥിതി നാശം വരുത്തിക്കൊണ്ട് കുളങ്ങൾ തൂർത്തുകൊണ്ടും കുന്നുകൾ ഇടിച്ച് നിരപ്പാക്കി പാടങ്ങൾ എന്ന് പറഞ്ഞത് എന്താണ്, ഭൂമിയുടെ കിഡ്നിയാണ്. ആ കിഡ്നി പോലും നശിപ്പിച്ചുകൊണ്ട് നമ്മൾ ഭൂമിയെ ആകെ മാറ്റി മറിച്ചു. അങ്ങനെ മാറ്റി മറിച്ച നമ്മൾ ഇപ്പൊ ജീവിക്കുന്ന ഏതാ അന്തരീക്ഷത്തിലാണ്, ഈ വളരെയധികം ഭയാനകമായ സ്ഥിതിയിലേക്ക് നമ്മുടെ തലമുറ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തലമുറ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ചരിത്രം തയ്യാറാക്കുന്ന എന്തിനാ, പൂർവികരായ നമ്മുടെ കാരണവന്മാർ എങ്ങനെ ജീവിച്ചു, അവരേതെല്ലാം രീതിയിൽ ഈ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് അവരെ കുടുംബത്തെ സമൂഹത്തെയും അവരെങ്ങനെ വളർത്തി, മനുഷ്യരും മനുഷ്യരും തമ്മിൽ എന്തെല്ലാം ബന്ധങ്ങൾ, ഏത് രീതിയിലാണ് ബന്ധങ്ങൾ ഉണ്ടായിരുന്നത്, പരസ്പര സ്നേഹത്തിന് എങ്ങനെ അവർ ജീവിച്ചെന്ന് വെച്ചാല്, ഈ മലബാർ കലാപകാലത്ത് ഒരു വിഭാഗം വേറിട്ടായിരുന്നു, വാഴക്കാരെന്ന് പറഞ്ഞിട്ട് വിഭാഗം. അത് ആരാണെന്ന് ചോദിച്ചാൽ ഈ കലാപത്തിന് ഇറങ്ങി പുറപ്പെട്ടതില് ഭക്ഷണത്തിനും പണിയില്ല, പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർ കാട്ടിലും പിന്നെ മറ്റു ഒളി കേന്ദ്രങ്ങളിലൊക്കെ പകല് താമസിക്കും, രാത്രിയായാലും പാളയിട്ട് എല്ലാ പിന്നെ പണക്കാര വീടുകളിലും മരങ്ങളിലൊക്കെ ചെന്നിട്ട് കാശ് മേടിക്കും, അക്രമിക്കും. ഈ അക്രമത്തെ നമ്മൾ മൊത്തം ഇരുവരുടെ ചരിത്രം കോട്ടക്കലിന്റെ ചരിത്രമൊക്കെ പരിശോധിച്ചപ്പോ കണ്ടെത്തിയതാണ്, ഈ വഞ്ചേരി മന ആക്രമിക്കാൻ വന്ന ഈ വാഴക്കാരായ മാപ്പിള കലാപകാരികളെ നേരിട്ടതാരാണ്, ഇവിടുത്തെ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ പ്രധാനികൾ ചെന്നിട്ട് കൃഷിക്കാരായ മുസ്ലിങ്ങൾ പ്രധാനികൾ ചെന്നിട്ട് അവരാട്ടിയോടിക്കുകയാണ്. ആരെ കൃഷിക്കാരാണ് അവരാട്ടിയോടിച്ചത്, അവർ മുസ്ലിങ്ങളെ എതിർത്തതും ചെയ്തതും ഈ നമ്പൂതിരിയുടെ കൃഷിക്കാരാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിലോ ജാതിയുടെ അടിസ്ഥാനത്തിലോ വ്യത്യാസം കാണാതെ മനുഷ്യ സ്നേഹപരമായിട്ട് ചെയ്തു. ചേക്കുട്ടി എന്ന് പറഞ്ഞ ആളിന്റെ ഒരു വലിയ ആളാണ് സ്വന്തക്കാരൻ, അദ്ദേഹത്തിന്റെ കൂടെ മോഷിച്ചില്ല എന്ന ആളുകളാണ് കോട്ടക്കൽ കോവിലൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാവൽ നിന്നിരുന്നത്. അപ്പോൾ നമ്മുടെ
चुटते नाम कुटते अ